हाई फ्रेंड्स ओहरीबोण मलयाळम चानल स्वागत इन वीडियो निफ्टी पोसिशनल व्यूम अंत नेक्स्ट वीक नमुक स्विंग ट्रेडिंग कंसीडर पेटिया स्टॉक नाम नोक निर चानल आदमी का चानल सब्सक्राइब अब आप स्टॉक सर्वोदय अकाउंट ओपन तापर डिस्क्रिप्शन बॉक्स या लिंक को अंतन टेलीग्राम चानल जॉइन लिंक को टेलीग्राम चानल जॉइन वेट श्रमिक नमुक वीडियो इधर निफ्टी डेली चार्ट नाम ऐसे कई अंबिलते आये पर अब प्रतीक्षित मार्केट अपसाइड ब्रेकआउट रीटेस्ट मिली कई दिवस और ऑल टाइम हाई क्रिएट बट अत्रोम स्ट्रेंथ मार्केट नमुक का ऑल टाइम हाई हिट पल स्टॉक बट ताइन रिलायंस वाले नीती पार्टिसिपेट अदुकोंड तन्ने मार्केट ऑल टाइम हाई हिट चेय्तिट्टुंड निंगल्क्कु इविडुन्नु ई ओरु 15000-il ninnu ई ओरु 15500-lottu poya ओरो कैंडल्स नोक्किया काणान पट्टुम कार्यमायिट्टुल्ल ओरु स्ट्रेंथ ओन्नुम अविडे इल्ल बट स्लोली तट्टी मुट्टी केरी पोवुन्नुंड एनीवे अतिन्टे अर्थम मार्केट वीझुवेन्नोन्नुम्मल्ल बट चार्ट्टुकळिल नडक्कुन्न आ ओरु कॉन्सेप्ट अल्लेंकिल चार्ट्टुकळिल नडक्कुन्न आ ओरु प्राइस आक्षन अल्लेंकिल स्ट्रोंग कैंडल्सुम वीक कैंडल्सुम निंगल जस्ट ओन्नु मनसिलाक्कुक अल्लेंकिल नोक्कुक एन्ता पोरे पेट्टेन्न ओरु चार्ट्टिलोट्टु नोक्कुम्पो अतुकूडे ऐडेंटिफाई चेय्यान वेंडिट्टु श्रमिक्कुक अवेट पर अलग अवड़े मार्केट अंतर्थम वीकाण ताड़ोटो वो अभिप्राय ओके अब निफ्टी ऑल टाइम हाई क्रियेटे ना बैंक निफ्टी ऑल टाइम हाईलती बैंक निफ्टी नवेसल तीरपल नाम मुंबर वीडियो पर आलका ओर्मी अ बैंक निफ्टी इवड़ी वीण समयत या इंगे वो इत लोवर लो फोमेशन आयो डाउन ट्रेंड आक्सपेक्ट पकरमें पकर लास्ट बुलिश मूवे मेजर स्विंगि लो कट्टे नमुक ट्रेंड रिवेसल कंसीडर वेट पेटू अल्द इन स्ट्रक्चर फोमेशन वह रिवेसल एक्सपेक्ट ऐसम नोर लो अगे मेन्टेन बैंक निफ्टी अवड़ी रिवेस मोलोटी बैंक निफ्टी रिवेस अंत बैंकिंग स्टॉक पी एस बैंक पी एस बैंकिंग सेक्टर नीती मूव बैंकिंग स्टॉक मूव अंतर एस बी ऐ ना सजस्ट स्टॉक अब वाले नीट नमुक तंदर्सलि वाले नीट तर स्टॉक तुम स्टेट बैंक ऑफ इंडिया अलग एस बी ई एन पर ऐसम 373 ईर लेवल नाम एंट्री एके अब इतना कई कथ अब इन मुंबई नमुक चेक पटो चार्टा नमुक सूटबल नोक अंबे ना कई आय्च पर पल स्टोक चील स्टॉप अड़ी वाले नीती मूवे अंप श्रेयस शिपिंग कॉर्पोरेशन नाम कई आय्च संसाचर लेवल मोड़े अब ऐसे 117-il 160 अलग अति मोलोटे नमुक का पी अगर पल स्टोक ईर स्टोक पर्फक्ट एक्सापिणी ओके कई आय्च यानि स्टोक पर मुंबे नारायण हृदयालय पर मुंबते आय्च ऐसी ओके कोचिन शिपयार्ड पर अगर पल स्टोक टाटा पवर सॉरी पवर ग्रिड पर अगर पल स्टोक नमेंडेम आक्चली इवड़ी नाम ब्रेकआउट एक्सपेक्ट ईर 355 टारगेट एक्सपेक्ट पक्षे इवे मूवमेंट वह शेम रु दिवस ताड़ोटे वो पलर पानिक या का ताड़ोटे एंतमें ओके स्टॉप लॉस नाम व्यक्त पर 275 टारगेट नाम पर अब ताड़ोटे वो पानिक या कुपड़ी ओके इनवे ए सजेशन ए चोटे फस्ट ट्रेड क्वांटिटी कृत्य तीन प्रॉपर पोसीशन सैसींग पोसीशन सैसींग इवड़ी चाड़ी कैं एड़को चुनाव नेगटीव मूवमेंट्स वो निवेदी पेट पानिक होल्डो टेंशन वो अब ईर लेवल एंट्री एड़को वाले चुनाव क्वांटिटी एंट्री एड़क श्रमिक पोसीशन सैसींग प्रोपर श्रमिक ओके इन रामा क्यों वाले क्विक प्रॉफिट लॉस अक्सप्त संबंध निवड़े ब्रेकआउट किटी इवे एंट्री एड़ू
നിങ്ങൾക്കിവിടുന്ന് ഒരു സഡൻ മൂവ്മെൻറ്റ്സ് കിട്ടുന്നില്ല, മാർക്കറ്റ് വീണ്ടും ആ ഒരു സ്റ്റോക്ക് സ്ലോ ഡൗൺ ആകുന്നുണ്ട്, ഇവിടുന്ന് താഴോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നിങ്ങൾക്ക് ചെറിയ ലോസിൽ, നമ്മൾ എൻട്രി ചെയ്തത് ഇപ്പോൾ 325 ആണെങ്കിൽ ഇവിടെ 310 ഒരു 10 ഓ 15 ഓ രൂപ ലോസിൽ നമുക്ക് എക്സിറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. അതേപോലെ തന്നെ പവർ ഗ്രിഡിൽ അങ്ങനെ ഒത്തിരി സ്റ്റോക്കുകൾ. നോർമലി നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും അടിക്കുന്നത് ഞാൻ മാക്സിമം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് തരാതെ, ഇല്ലെങ്കിൽ മേടിച്ചതിൽ നിന്ന് കുറച്ച് താഴെ പോയതോ ഇല്ലെങ്കിൽ മേടിച്ച ലെവലിൽ നിൽക്കുന്ന സ്റ്റോക്കുകൾ ഞാൻ കാര്യമായ ഒരു അപ്ഡേഷൻസ് നടത്താറില്ല. അതിനുള്ളിൽ നടത്തേണ്ടതായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെയൊന്നും പറയാത്തത്. ബട്ട് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ വിട്ടുപോയെങ്കിലും അത് ഞാൻ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ IDFC നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞാണ് ഓൾമോസ്റ്റ് ആ ഒരു ലെവലിൽ ബ്രേക്ക് ഔട്ട് തന്നു, അതിനുശേഷം അത് ആ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് മുകളിൽ പോയി റീടെസ്റ്റ് ചെയ്തു, റീടെസ്റ്റ് ചെയ്തിട്ടാണ് ചിലപ്പോൾ അതിന് മുകളിലോട്ട് പോവുക, ചിലപ്പോൾ റീടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഇവിടം വരെ പോയിട്ട് താഴോട്ട് വരാം. നമുക്ക് വേണ്ടിയുള്ള ഒരു ഗ്യാരണ്ടിയില്ല. ബട്ട് എനിക്ക് പറയാനുള്ളത് ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ ടാർഗറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാരായണ ഹൃദയാലയ ഞാൻ ലിസ്റ്റ് തരാം. ഓക്കെ, HBL പവർ നമ്മളിവിടെ എൻട്രി പറഞ്ഞതാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഇവിടെ നമ്മൾ എൻട്രി പറഞ്ഞു, 43 മുകളിൽ എൻട്രി പറഞ്ഞു. അത് 43 മുകളിൽ പോയ ആൾക്കാരും എൻട്രി എടുത്തു. ഓൾമോസ്റ്റ് 50 ആയിരുന്നു നമ്മളുടെ ടാർഗറ്റ്, ബട്ട് 48 വരെ പോയി. 48 വരെ പോയിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാതെ താഴോട്ട് വന്ന് ഓൾമോസ്റ്റ് എടുത്ത ലെവലിലാണ് ഉള്ളത്. മേ ബി ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്ത് തിരിച്ചു പോവാം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് അടിക്കാം. സോ ആദ്യം നിങ്ങൾ ട്രേഡ് എടുക്കുമ്പോൾ തീരുമാനിക്കുക, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ട്രേഡ് എടുക്കുന്നത്. ഓക്കെ, ഞാനിവിടെ ടാർഗറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണോ, ഇല്ലെങ്കിൽ വളരെ ക്യുക്കായിട്ട് പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണോ. ഇപ്പോൾ വളരെ ഇതിനുള്ളിൽ പല പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പല ആൾക്കാരുണ്ട്. ഈ ഒരു ലെവലിൽ എൻട്രി എടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മൂവ്മെൻറ്റ് അവർക്ക് ഈ ഒരു 43 കയറി 47 എന്ന് പറയുമ്പോൾ തന്നെ, ഇല്ല 48 എന്ന് പറയുമ്പോൾ തന്നെ 10% പ്ലസ് ആയി. അതിനുള്ളിൽ വളരെ പെട്ടെന്ന് പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഹിറ്റ് ആകാതെ വീണ്ടും തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിൽ എത്തിയവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ ഈ ഒരു പ്രൈസിൽ ചെറിയൊരു നഷ്ടത്തിൽ ഇറങ്ങിപ്പോവുക. ഇപ്പം അങ്ങനെയുള്ള നാരായണ ഹൃദയാലയ, നാരായണ ഹൃദയാലയ ഓൾമോസ്റ്റ് നമ്മൾ 450 എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവലിൽ 445 450 നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് 400 ആണ്, ഇപ്പോൾ അത് 430 ആണ്. അപ്പോൾ എത്രയാണ്, 450 നിന്ന് 430 വരുമ്പോൾ നമുക്ക് 20 രൂപ നഷ്ടം എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 4 to 5% ആണ് ലോസ്. 4 to 5% നമുക്ക് ലോസ് വരുന്നുണ്ട്. പല സ്റ്റോക്കുകളിൽ നമ്മൾ എടുക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് 15% 20% ആണ്. അപ്പോൾ നമുക്ക് ചില സ്റ്റോക്കുകളിൽ 5% നഷ്ടപ്പെടുത്ത് ഇറങ്ങി പോയി കഴിഞ്ഞാലും അവിടെ ഒരു തെറ്റും ഇല്ല എന്ന് തന്നെയാണ്. ഇപ്പം സെയിൽസിൽ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ എത്ര പറഞ്ഞാണ്, 233 പറഞ്ഞാണ്. ഓക്കെ, ആ സ്റ്റോക്ക് ഇപ്പോൾ ഇവിടം വരെ പോയി, 290 വരെ പോയി. എത്ര പെർസെൻറ്റേജ് പോയി, ഓൾമോസ്റ്റ് 60 rupees എന്ന് പറയുമ്പോൾ 20% അബോ, 25% അടുത്ത് മൂവ് ചെയ്തു. നമ്മുടെ ടാർഗറ്റ് 275 ആയിരുന്നു, നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഓക്കെ, എത്രയായിരുന്നു ടാർഗറ്റ്, 233 നിന്ന് 275 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 15% അപ്പോൾ ടാർഗറ്റായി. അപ്പം നമുക്ക് ടാർഗറ്റ് 15% അപ്പോൾ കിട്ടുമ്പോൾ, ഇപ്പം ഇതിനുള്ളിൽ നാരായണ ഹൃദയാലയയിൽ നമുക്ക് എത്രയാണ് ഒരു 5% ബുക്ക് ചെയ്യുന്നതിനോ, അല്ലെങ്കിൽ നമ്മൾ ജീനസ് പവർ പറഞ്ഞു, ജീനസ് പവർ 57 above ഇല്ലെങ്കിൽ 58 above ആണ് ഞാൻ പറഞ്ഞത്. അത് ഏകദേശം 62 ആണ് ടാർഗറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 62 ആണ് ടാർഗറ്റ് പറഞ്ഞത്. ഓൾമോസ്റ്റ് 61.9 വരെ പോയിട്ട് വീണ്ടും അത് തിരിച്ച് താഴോട്ട് വന്നു. ഓക്കെ, നമ്മളുടെ എൻട്രി പ്രൈസിലെത്തി. ഇവിടെ നമ്മൾ എന്തിനാണ് ഇത്ര കൺഫ്യൂസ്ഡ് ആകുന്നത്, അത് മൂവ്മെൻറ്റ് തരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറുക. അതേപോലെ തന്നെ ആർ കെ ഫോർജ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്, ഈ ഒരു ലെവലിന് മുകളിൽ റീടെസ്റ്റ് നടത്തിയ സമയത്താണ് നമ്മൾ എൻട്രി പറഞ്ഞത്. ഈ ഒരു ക്യാൻഡിലാണ് നമ്മൾ എൻട്രി പറഞ്ഞത്, ഇതിൻ്റെ മുകളിൽ റീടെസ്റ്റ് നടത്തി ഇവിടെ നമുക്ക് എൻട്രി എടുക്കാം എന്നാണ് പറഞ്ഞത്. ടാർഗറ്റ് 720 ആണ് നമ്മൾ പറഞ്ഞത്. സോ അത് അവിടുന്ന് 645 നിന്നോ 650 നിന്നോ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഹൈയിൽ നിന്നാണ് നിങ്ങൾ എൻട്രി എടുത്തതെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ലെവലിലാണ് ഉള്ളത്. നിങ്ങൾ പാനിക് ആകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഏതാണ് ഇത്, നമ്മൾ 85 എൻട്രി പറഞ്ഞത്, അല്ല 90 എൻട്രി പറഞ്ഞത്. അത് സ്റ്റിൽ ആ ഒരു ലെവലിൽ തന്നെയാണ്, ടാർഗറ്റ് 100 ആണ്. അവിടുന്ന് കാര്യമായ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയില്ല. ഡെയിലി ചാർട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഒരു ദിവസമാണ് നമ്മൾ എൻട്രി പറഞ്ഞത്, 89 above 90 above. അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവിടെ തന്നെ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് ടു കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ റീസെൻ്റ് പറഞ്ഞപ്പോൾ KNR കൺസ്ട്രക്ഷൻ, ഈ ഒരു സ്റ്റോക്ക് നമ്മൾ 220 പറഞ്ഞു, 242 നമ്മൾ ടാർഗറ്റ് പറഞ്ഞു, ഓൾമോസ്റ്റ് 239.9 പ്രോഫിറ്റ് ബുക്ക് ചെയ്തവരുണ്ട്, ഇല്ലെങ്കിൽ ഈ ഒരു റെഡ് ക്യാൻഡിൽ ബുക്ക് ചെയ്തവരുണ്ട്, റെഡ് ക്യാൻഡിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തവരുണ്ട്, ഇവിടം വരെ വെയിറ്റ് ചെയ്തിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാതെ ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. സ്റ്റിൽ
ഇവിടെ 222 എൻട്രി എടുത്തവർക്ക് ഇവിടെ എത്ര രൂപ നഷ്ടമാണ്? 2% ലോസ് ആണ്. എന്തോ എന്ത് എന്താണ് പ്രശ്നം? ഒരു പ്രശ്നമില്ല. 2% ലോസ് ബുക്ക് ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടി വീട്ടിൽ പോവുക. എത്രയോ സ്റ്റോക്കുകൾ നമ്മൾ എത്രയോ പെർസെൻറ്റേജ് എടുക്കും. ഈ ഒരു സ്റ്റോക്ക് നമ്മൾ 237 എൻട്രി എടുത്തതാണ്, അതിപ്പോൾ 225 ആണുള്ളത്. എത്ര പൈസ പോയി? 10 രൂപ നഷ്ടമുണ്ട്. ഓക്കെ, ഇല്ലെങ്കിൽ ഒരു 12 രൂപ നഷ്ടമുണ്ട്. എത്രയാണ്? 4% ഇല്ലെങ്കിൽ 5% മാക്സിമം ലോസ് ഉണ്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ. ഓക്കെ, ചില സ്റ്റോക്കിൽ നമുക്ക് 15% കിട്ടുന്നു, ചില സ്റ്റോക്കിൽ നമുക്ക് 20% കിട്ടുന്നു. അപ്പോൾ ചെറിയ ചെറിയ ലോസുകൾ കൂടെ നിങ്ങൾ ബുക്ക് ചെയ്ത് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് കുറേ വരുമോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടല്ല. പക്ഷേ അതിനേക്കാൾ ഉപരി നിങ്ങൾ നിങ്ങളെ ഒരു ലോസ് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് കൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ സ്വിംഗ് ട്രേഡിംഗ് കോഴ്സിൽ അറ്റൻഡ് ചെയ്തവർക്കറിയാം, ഞാൻ 18 വീഡിയോസ് ഉണ്ടെങ്കിൽ അതിനുള്ളൊരു 5-6 വീഡിയോ ഞാൻ അതിനുള്ളിൽ സംസാരിക്കുന്നത് ലോസ് ബുക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് സർവൈവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോസ് ബുക്ക് ചെയ്യുക എന്നുള്ളത് അറിഞ്ഞിരുന്നാൽ മാത്രമേ പറ്റുള്ളൂ. അത് ഇൻട്രാഡേ ആയിക്കോട്ടെ, സ്വിംഗ് ആയിക്കോട്ടെ, ഓപ്ഷൻ സെല്ലിംഗ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ലോസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർ മാർക്കറ്റിൽ നിലനിൽക്കില്ല. ഓക്കെ, അപ്പം നമുക്ക് ഈ ആഴ്ചത്തേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ സ്റ്റോക്കുകൾ നോക്കാം. ഞാൻ പറഞ്ഞ ഒത്തിരി സമയമെടുത്തു എന്ന് തോന്നുന്നു, സോറി. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഷാലിമാർ പെയിൻസ് നമുക്ക് കൺസിഡർ ചെയ്യാം. ഷാലിമാർ പെയിൻ്റ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. വീക്ക്ലി ചാർട്ടിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഔട്ടിന് റെഡി ആയിട്ട് നിൽക്കുവാണ്. സോ നമുക്കിവിടെ ഒരു ബ്രേക്ക്ഔട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഇപ്പോൾ എത്രയാണ്, 120 above പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 100 സ്റ്റോപ്പ് ലോസ് ഇടാം. 100 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് എത്രയാണ്, 100 എന്ന് പറയുമ്പം 20 രൂപയാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. നമുക്ക് എത്ര ടാർഗറ്റ് ചെയ്യാം? മിനിമം നമുക്ക് 140 ടാർഗറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് 120 above ഇല്ലെങ്കിൽ 121 above എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് 140 നിങ്ങൾക്ക് ഫസ്റ്റ് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മളുടെ ആദ്യത്തെ സ്റ്റോക്ക്. രണ്ടാമത്തെ ഷാലിമാർ പെയിൻ, സോറി, രണ്ടാമത്തെ വി ഗാർഡ്. ഓൾറെഡി നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വളരെ നല്ലൊരു ബ്രേക്ക്ഔട്ട് ആയിരുന്നു. ഈവൻ ഞാൻ റെക്കമെൻഡേഷൻ കൊടുത്തിരുന്നു നമ്മുടെ ടെലിഗ്രാം ചാനലിൽ 260. നിങ്ങൾക്ക് ഇവിടെ 220 സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് വലിയ ടാർഗറ്റാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അത് എൻ്റെ പൊസിഷണൽ വ്യൂവിലാണ്. നിങ്ങളിപ്പം സ്വിംഗ് ട്രേഡേഴ്സിന് ഇപ്പോൾ 260 എൻട്രി എടുത്തവർക്ക് ഏകദേശം ഒരു 240 സ്റ്റോപ്പ് ലോസ്, ഏകദേശം നമുക്ക് 20 രൂപ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമുക്ക് ഒരു 285 ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, 285, അതായത് വളരെ പെട്ടെന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് 240 സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നിങ്ങൾക്കിവിടെ 286 എക്സിറ്റ് ചെയ്യാം. ഓൾമോസ്റ്റ് ഇവിടെ ഇന്നലെ 275 വരെ പോയി. ഓൾമോസ്റ്റ് നമുക്ക് 7-8% ഈ ഒരു സ്റ്റോക്കിൽ ഇന്നലെ തന്നെ കിട്ടിയിട്ടുണ്ട്, 2 ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന 10% above ആണ്. അപ്പോൾ നമുക്ക് 10% above ചില സ്റ്റോക്കുകൾ റിട്ടേൺ തരുമ്പോൾ നിങ്ങൾ എന്താണ് 5% ഒക്കെ പല സ്റ്റോക്കുകളിലും ലോസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. അതുപോലെ തന്നെ രൂപ, നമ്മൾ 388 നമ്മുടെ ചാനലിൽ റെക്കമെൻഡ് ചെയ്തത്. 388 ഞാൻ റെക്കമെൻഡ് ചെയ്തത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സ്വാഭാവികമായിട്ടും സ്റ്റോപ്പ് ലോസ് ഈ ഒരു ക്യാൻഡലിൻ്റെ ലോയിൽ കൊണ്ടുപോയിടാം. എത്രയാണ്? 367. ഓൾമോസ്റ്റ് നമുക്ക് എത്രയാണ്, 21 രൂപ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട്. സ്വിംഗ് ട്രേഡേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. സ്വിംഗ് ട്രേഡേഴ്സിന് 21 രൂപ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു 420-425 ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. വളരെ നല്ല രീതിയിൽ ഓൾറെഡി മൂവ്മെൻറ്റ് തന്നതാണ്. പക്ഷേ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മളിത് റെക്കമെൻഡ് ചെയ്തത് സ്വിംഗ് ട്രേഡിന് വേണ്ടിയിട്ടല്ല. ഞാനിത് സ്വിംഗ് ട്രേഡ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് വലിയ സ്റ്റോപ്പ് ലോസും വലിയ ടാർഗറ്റും ആണ്. നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഞാൻ പറഞ്ഞത് 100 പോയിൻ്റ് ആയിരുന്നു. 388 എൻട്രി എടുക്കുമ്പോൾ 288 സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളത് 540 ഇല്ലെങ്കിൽ ആ ഒരു ലെവലിലോട്ടായിരുന്നു. ഓക്കെ, അപ്പം ഇത് രണ്ട് നമ്മൾ ഓൾറെഡി റെക്കമെൻഡ് ചെയ്തതാണ് നമ്മുടെ ചാനലിൽ. ഇതിൽ നിങ്ങൾക്ക് ഫ്രഷ് എൻട്രി ചെറിയ പ്രൈസിൽ താഴോട്ട് വരുമ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രി കൺസിഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞൊരു സ്റ്റോക്കാണ് യൂണിവേഴ്സൽ കേബിൾ. ഞാനിവിടെ വ്യക്തമായിട്ട് ഇതാണ് കഴിഞ്ഞ ആഴ്ച മാർക്ക് ചെയ്തിട്ടതെല്ലാം അതേപോലെ കിടപ്പുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു റെസിസ്റ്റൻസ് പോയിന്റിൽ പോയി വീണ്ടും റെസിസ്റ്റൻസ് എടുത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. സോ ഡെയിലി ചാർട്ടിലോട്ട് വരുമ്പം അതിൻ്റെ ഹൈ, ഇതിൻ്റെ ഹൈ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. സ്വിംഗ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 175 സ്റ്റോപ്പ് ലോസ് വെക്കാം. അതായത് എത്രയാണ്, ഇവിടെ 198 മുകളിൽ നിങ്ങൾക്ക് എൻട്രി കൺസിഡർ ചെയ്യാം. 175 സ്റ്റോപ്പ് ലോസ് വെക്കാം. 23 രൂപ സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് എത്രയാണ്, 225 ഇല്ലെങ്കിൽ 225 നിങ്ങൾക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതാണ് യൂണിവേഴ്സൽ കേബിൾ. ഓൾറെഡി നമ്മൾ ചാനലിൽ റെക്കമെൻഡേഷൻ പറഞ്ഞിട്ടുള്ളത് കുറച്ച് ലോങ് ടൈം ഹോൾഡ് ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്രേക്ക്ഔട്ട് ലെവലിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്വിക്കായിട്ട് തന്നെ ഒരു മൂവ്മെൻറ്റ് അതിൽ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അടുത്തത് ഗ്രാസിമാണ്.
ഗ്രാസിം ഓൾമോസ്റ്റ് ഒരു ബ്രേക്കൗട്ടിന് റെഡി ആയിട്ട് നിൽക്കുന്ന പോലെയുണ്ട്. സോ ഈ ഒരു ലെവലിന് മുകളിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാം. എത്രയാണ്? 1480-ക്ക് മുകളിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാം. നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ വരുന്ന ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ, ഓക്കെ, 1419 ഓൾമോസ്റ്റ് നമുക്ക് 60 രൂപ സ്റ്റോപ്പ് ലോസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് 1450, 1:1 ടാർഗറ്റ് സ്വിംഗ് ട്രേഡിൽ എക്സ്പെക്ട് ചെയ്യാം. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള 1 to 2 weeks ആണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ ഹോൾഡ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? നിങ്ങൾ സ്റ്റോപ്പ് ലോസ് നേരെ ഈ ഒരു വീക്ക്ലി ക്യാൻഡലിൻ്റെ ലോയിലോട്ട് കൊണ്ടുവരിക, 1357. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് 130 പോയിൻ്റുള്ള സ്റ്റോപ്പ് ലോസ് വരുന്നുണ്ട്. നമുക്ക് ടാർഗറ്റ് ഓൾമോസ്റ്റ് 1700 എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഒരു 4-5 മാസം ഹോൾഡ് ചെയ്യുന്ന രീതിയാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ വളരെ ക്വിക്കായിട്ടുള്ള സ്റ്റോപ്പ് ലോസും ടാർഗറ്റും എന്താണ്, വളരെ 1 week 2 weeks ഒക്കെ മാക്സിമം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നവരുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് ഇൻഡിഗോ. ഇൻഡിഗോയും നല്ലൊരു ബ്രേക്കൗട്ടിന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിന് മുകളിൽ 1811 മുകളിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിതിൻ്റെ വീക്ക്ലി ചാർട്ട് ചെക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതൊരു നല്ലൊരു ബ്രേക്കൗട്ട് പോയിന്റിലാണ് ഉള്ളത്. സോ ആസ് പെർ വീക്ക്ലി ചാർട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത് 1500 ആണ്. ഓൾമോസ്റ്റ് നമുക്ക് 300 പോയിൻ്റോളം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നുണ്ട്. നമുക്ക് ടാർഗറ്റ് ഓൾമോസ്റ്റ് 2200 വെക്കാൻ പറ്റും. പക്ഷേ ഇത് 1 to 6 months ആണ്. നിങ്ങൾക്ക് ഡെയിലി ചാർട്ടിലോട്ട് വന്നിട്ട് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വിംഗ് ട്രേഡിന് കൺസിഡർ ചെയ്യാം. അതായത് സ്വിംഗ് മീൻസ് ഒരു 2 weeks എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് 1810 മുകളിൽ എൻട്രി എടുത്തിട്ട് ഓൾമോസ്റ്റ് 1710 സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാം. 100 പോയിൻ്റ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് വെക്കാവുന്ന ടാർഗറ്റ് 1940 നിങ്ങൾക്ക് വെക്കാം. ഓൾമോസ്റ്റ് ഇവിടെ 100 പോയിൻ്റ് സ്റ്റോപ്പ് ലോസിന് കയറി 120 ഇല്ലെങ്കിൽ 130 പോയിൻ്റ് നിങ്ങൾക്ക് ഇല്ല 140 പോയിൻ്റ് നിങ്ങൾക്ക് ടാർഗറ്റ് ഇവിടെ കീപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തത് സ്റ്റാർ പേപ്പർ മിൽ. ഇതിനിയും സമയമുണ്ട്, നമുക്ക് അടുത്ത ആഴ്ച സംസാരിക്കാം. ഈ ആഴ്ച അത് ആ ലെവൽ ബ്രേക്ക് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ജിൻഡാൽസോ വളരെ നല്ലൊരു ബ്രേക്കൗട്ടിന് റെഡി ആയിട്ട് നിൽക്കുവാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, സോ ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് 90 സ്റ്റോപ്പ് ലോസ് ഇട്ട്. എത്രയാണ് ബ്രേക്കൗട്ട് പോയിന്റ്? ബ്രേക്കൗട്ട് പോയിന്റ് കഴിഞ്ഞ ദിവസത്തെ ഹൈ എത്രയാണെന്നുള്ളത്. അപ്പോൾ 90 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് എത്ര ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യണം? 120 നിങ്ങൾക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ റെസിസ്റ്റൻസ് പോയിന്റ് ഉണ്ട്. ഓക്കെ, 115 നിങ്ങൾക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. അതായത് 100 രൂപ കഴിഞ്ഞ ദിവസത്തെ ഹൈ ഞാൻ തന്നെ പറഞ്ഞുതരാം. 103-ക്ക് മുകളിൽ എൻട്രി എടുക്കുക, സ്റ്റോപ്പ് ലോസ് 90 ഇടുക. ഓക്കെ, അവിടുന്ന് അത് 113 പോയിട്ടുണ്ടെങ്കിൽ 114 പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം ജിൻഡാൽസോയിൽ. ഇനി അങ്ങനെയല്ല, നിങ്ങൾ കുറേ നാൾ ഹോൾഡ് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു പോയിന്റിൽ എൻട്രി എടുത്തിട്ട് ഇതേ 90 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. 139 ഇല്ലെങ്കിൽ 135 എന്ന് പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ജിൻഡാൽസോയിൽ. അതുപോലെ തന്നെ സെൽസാർ ടെക്, സോറി, സെൽസാർ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സ്റ്റോക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ 145 to 150 ഈ ഒരു പോയിന്റിന് മുകളിൽ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഷാർപ്പായിട്ടുള്ള ഒരു അപ്മൂവ്മെൻറ്റ് തരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബട്ട് ഇപ്പോൾ 137 അത് ബ്രേക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാൻ സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാം. അടുത്തത് സൺ ടി വി. സൺ ടി വി ഓൾമോസ്റ്റ് 570 എന്ന് പറയുന്നത് ഒത്തിരി നാളായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഈ ഒരു പോയിന്റ് ഞാൻ ഇവിടുന്ന് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ആ ഒരു വീക്ക്ലി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്ര നാളായിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. എത്രയോ വർഷമായിട്ട് ഉള്ളൊരു റെസിസ്റ്റൻസ് ആണ് ഇതുണ്ട്. സൂം ഔട്ട് ചെയ്ത് പോകും തോറും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പോയിന്റ്. ഇതാണ് ആക്ച്വലി ടെക്നിക്കൽ അനാലിസിസിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് വർഷം മുമ്പുള്ള റെസിസ്റ്റൻസ് ആണ് ഇപ്പോഴും അത് റെസ്പെക്ട് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. സോ ഈ ഒരു ലെവലിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സൺ ടി വിയിൽ ഞാനൊരു ഷോർട്ട് ടൈം, ഇതൊരു ആക്ച്വലി എന്താണ്, ഇത് ആക്ച്വലി ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു അല്ലേ. നമ്മുടെ കോഴ്സ് എടുത്തവർക്ക് അറിയാം നോർമൽ ലോവർ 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 ഹൈ അല്ല, ബട്ട് അതിനേക്കാൾ അപ്പുറം നമ്മൾ എന്തുകൊണ്ടാണ് ഇത് റിവേഴ്സലാണെന്ന് പറയുന്നതെന്ന് നമ്മുടെ കോഴ്സ് എടുത്തവർക്ക് അറിയാം. സോ ഈ ഒരു റിവേഴ്സൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ടൈം ഒരു റിവേഴ്സൽ കാണാനുള്ള ഒരു സാധ്യത ഒരു പരിധി വരെ സൺ നെറ്റ്വർക്കിൽ കാണുന്നുണ്ട്. ഓ, വർക്ക്സൊക്കെ പോയി. എനിവേ, ഇതാണ് പോയിന്റ്. ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഷോർട്ട് ടൈമിന് എൻട്രി എടുക്കാം. അത് എത്രയാണ് വരുന്നത്?
565 തൊട്ട് 570 അബോ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രി കൺസിഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഈ ആഴ്ച തന്നെ സംഭവിക്കുമെന്നല്ല, വരുന്ന ആഴ്ചകളിലൊക്കെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നിങ്ങളതുകൊണ്ട് ആ ഒരു ലെവൽ മാർക്ക് ചെയ്ത് വെക്കുക. എൻഡ്യൂറൻസ് ടെക്നോളജിയും ഓട്ടോ സെക്ടർ സ്റ്റോക്കുകളിലൊരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് മാർക്ക് ചെയ്തത്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എൻഡ്യൂറൻസ് ടെക്നോളജിയും നിങ്ങൾക്ക് ഈ ഒരു ലെവലിന് മുകളിൽ ബൈ കൺസിഡർ ചെയ്യാം. നമ്മളുടെ ഇത് കുറച്ചൊരു ഷോർട്ട് ടൈം പോയിന്റ് ഓഫ് വ്യൂ, അല്ലെങ്കിൽ 6 മന്ത്സ് ഹോൾഡ് ചെയ്യാൻ റെഡി ആയവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. 1250 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമുക്ക് ഓൾമോസ്റ്റ് 1800 നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റോക്കാണിത്. ബട്ട് 1 to 6 മന്ത്സ് എടുക്കും. പകരം നിങ്ങൾ സ്വിംഗ് ട്രേഡ് അല്ലെങ്കിൽ വളരെ ക്വിക്കായിട്ട് എൻട്രി എടുത്ത് എക്സിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ പറയുന്ന 1562 മുകളിൽ എൻട്രി എടുക്കാം. സ്റ്റോപ്പ് ലോസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫസ്റ്റ് അതൊന്ന് ബ്രേക്ക് ചെയ്യട്ടെ. നെക്സ്റ്റ് എൻ ആർ ബി ബിയറിംഗ് ഞാൻ അത് സജസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അടുത്തത് കോഡ്സ് കേബിൾ. ഈ ഒരു സ്റ്റോക്ക് ഓൾറെഡി നമ്മളൊരു കേബിൾ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട് ഇവിടെ, ഏതായിരുന്നു? യൂണിവേഴ്സൽ കേബിൾ. സോ യൂണിവേഴ്സൽ കേബിൾ ഇവിടെ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ കോഡ്സ് കേബിൾ ഓക്കെ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റഡി പർപ്പസിന് വേണ്ടി കൺസിഡർ ചെയ്യാം. ഇവിടെ ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിരുന്നു അല്ലേ, എത്രയോ വർഷം മുമ്പുള്ള റെസിസ്റ്റൻസ് ആണ്, 2018 റെസിസ്റ്റൻസ് ആണ്, പല ആളുകളായിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. സോ ആ ലെവൽ സ്റ്റിൽ ഇവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സ്റ്റോക്ക്, ഈ ഒരു കേബിൾ സെക്ടറിൽ അല്ലെങ്കിൽ കേബിൾ ഇൻഡസ്ട്രീസിൽ ഞാൻ പല സ്റ്റോക്കുകളിൽ രണ്ടെണ്ണമാണ് നമുക്കുള്ളത്, ഒന്ന് യൂണിവേഴ്സൽ കേബിൾ, ഒന്ന് കോഡ്സ് കേബിൾ. ഇതിനുള്ളിൽ കോഡ്സ് കേബിളിൻ്റെ ഒപ്പം പോകുന്നതിനേക്കാൾ ഞാൻ കൺവിൻസിങ് യൂണിവേഴ്സൽ കേബിളിൻ്റെ ഒപ്പം പോകുന്നതാണ്. സോ നിങ്ങൾക്ക് ഇത് കൺസിഡർ ചെയ്യാം. അതിൻ്റെ അർത്ഥം ഇത് കയറില്ല എന്നല്ല, കയറാം കയറാതിരിക്കാം, അടിക്കാം അടിക്കാതിരിക്കാം, ലോട്ടറി എന്നൊക്കെ പറയുന്നതല്ല, കയറാം കയറാതിരിക്കാം, ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പം നിങ്ങൾക്ക് കൺവിൻസിങ് ആയിട്ടുള്ളത് എടുക്കാം. ഞാൻ യൂണിവേഴ്സൽ കേബിളാണ് സജസ്റ്റ് ചെയ്യുന്നത്, പേഴ്സണലി ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നതും. ഇതും മോശമില്ല, ഏകദേശം നമുക്ക് 55 to 57 മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു അപ്പ് മൂവ്മെൻ്റ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഞാൻ തീർച്ചയായിട്ടും ആ ഒരു ലെവൽ ട്രിഗർ ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണുള്ളത്. വളരെ വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഒത്തിരി സമയം ഞാൻ എടുത്തു, അതുകൊണ്ടാണ്. അപ്പം ഷാലിമാർ പെയിൻസ്, വിഗാർഡ്, രൂപ, ഗ്രാസിം, ഇൻഡിഗോ, സ്റ്റാർ പേപ്പർ പറഞ്ഞോ? പറഞ്ഞില്ല, പറഞ്ഞില്ലെന്ന് തോന്നുന്നു. എനിവേ ഞാനത് പറയാം, ജിൻഡാൽസോ, സെൽസർ ഇലക്ട്രോണിക്സ്, സൺ ടി വി, എൻഡ്യൂറൻസ്, കോഡ്സ് കേബിൾ, യൂണിവേഴ്സൽ കേബിൾ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 12, 2, 4, 6, 8, 10, 12 സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ 12 സ്റ്റോക്ക് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇത് ഈ ആഴ്ച തന്നെ ബ്രേക്കൗട്ട് വരുമെന്നല്ല, എപ്പോഴാണോ വരുന്നത് അന്നേരം ഇപ്പം നോക്കിയിരുന്ന് എടുക്കുക. ഓക്കെ, അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.